ഹായ് ഫ്രണ്ട്സ്, ഇത് റോഡ് ബൈക്കിൻ്റെ ചെയിൻ റിംഗ് ആണ്. അപ്പോൾ ഈ ചെയിൻ റിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും. ചില ടീത്തുകൾ പൊട്ടിപ്പോവുക, അതുപോലെ തേഞ്ഞ് പോയതുകൊണ്ട് ചെയിൻ ഇതിന്മേൽ നിൽക്കാതെ വരിക. നമ്മൾ എഫേർട്ട് ഇട്ട് സൈക്കിൾ ചവിട്ടുമ്പോഴൊക്കെ ഈ തേഞ്ഞ് പോയ കണ്ണിയിൽ നിന്ന് ചെയിൻ ഒഴിഞ്ഞു പോവുക. അപ്പോൾ ഇങ്ങനത്തെ കംപ്ലൈൻറ്റ് സാധാരണ വരുമ്പോൾ എല്ലാവരും ചെയ്യൽ ഇങ്ങനത്തെ ചെയിൻ റിങ് പുതിയത് വാങ്ങാറാണ്. റോഡ് ബൈക്കിൻ്റെ ചെയിൻ റിങ്ങിന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് 50 ടീത്ത് വരുന്ന ചെയിൻ റിങ് ആണ്. ചെയിൻ റിങ്ങിന് ഏകദേശം ഒരു 5000 രൂപ ആ ലെവലിലൊക്കെ റേറ്റ് വരും. അപ്പോൾ അത്രയും രൂപ കൊടുത്ത് ചെയിൻ റിങ് വാങ്ങാൻ കഴിയാത്തവർക്ക് ഇത് റീസ്റ്റോർ ചെയ്തെടുക്കാൻ കഴിയും. അതിനുള്ള വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അതിന് നമുക്കൊരു ടൂളിൻ്റെ ആവശ്യമുണ്ട്. ഇതുപോലെ ഒരു രാകുന്ന ടൂളിൻ്റെ ആവശ്യമുണ്ട്. ഈ ടൂള് അടുത്തുള്ള ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഈ ടൂള് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപയോഗിക്കുന്ന സൈക്കിളിൻ്റെ ചെയിനിൻ്റെ ഉള്ളിലുള്ള ഈ റിങ് ഉണ്ടല്ലോ, ഈ തിരിയുന്ന റിങ്, ആ റിങ്ങിന് സൈസായിട്ടുള്ള ടൂളാണ് വാങ്ങേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ചെയിന് ഈ ടീത്തിൻ്റെ ഇടയിലേക്ക് നേരെ ഇറങ്ങുന്നില്ല. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ചെയിനിൻ്റെ ടീത്തിൻ്റെ ചാലിൻ്റെ ഇടയിലേക്ക് ഈ ടൂള് ഇറക്കിയിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. ഉരച്ച് നമ്മുടെ ഈ ചെയിന് ഇതിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. ഉരച്ച് ടീത്തിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഈ ചെയിൻ ഇറങ്ങുന്ന രീതിയിലാക്കണം നമ്മൾ. പിന്നെ ഉരക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ടീത്ത് നാരോ ഷേപ്പിലും ഒരു ടീത്ത് വൈഡ് ഷേപ്പിലുമാണ് വരേണ്ടത്. ഇങ്ങനെ എല്ലാ ടീത്തും നാരോ ഷേപ്പിലാവാൻ പാടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ചെയിന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ചെയിനിൻ്റെ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് സ്പേസ് കുറവാണ്. എന്നാൽ ഈ ഭാഗത്തേക്ക് വന്നാൽ സ്പേസ് കൂടുതലുമാണ്. ഈ ഭാഗത്തിനാണ് നമ്മൾ വൈഡ് ടീത്ത് യൂസ് ചെയ്യുന്നത്. അതുപോലെ നാരോ ടീത്ത്, കൂർത്തിട്ട് വരുന്ന ടീത്ത് ഈ സ്പേസ് കുറഞ്ഞ ദൂരത്തിലേക്കുള്ളതുമാണ്. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചെയിൻ നേരാവണ്ണം ഇറങ്ങുന്നില്ലേ എന്ന് നമുക്ക് നോക്കാം. ഇതാ ഇപ്പോൾ നമുക്ക് കാണാം, ചെയിൻ റിങ്ങിലേക്ക് ചെയിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇറങ്ങുന്നുണ്ട്. ചെയിന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ചെയിൻ റിങ്ങിൻ്റെ ടീത്ത് ഇതിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ട് വിസിബിൾ ആവുന്ന കോലത്തിലാവണം ചെയിൻ റിങ്ങിലേക്ക് ചെയിൻ ഇറങ്ങേണ്ടത്. അങ്ങനെ ആവുമ്പോൾ ചെയിനിന് നമ്മൾ എഫേർട്ട് ഇട്ട് ചവിട്ടുമ്പോൾ സ്ലിപ്പാവില്ല.